സമകാലിക വാർത്തകളുടെ വിശദീകരണങ്ങൾ അറിയുവാൻ അവയുടെ ഉള്ളടക്കേറി പരിശോധിക്കുന്ന മലയാളി വാർത്ത ഇൻസൈഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം. ഇതുവരെ കാണാത്ത പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുകയാണ് രാജ്യം. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ അസമിലടക്കം വലിയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. എങ്കിൽ പോലും കാര്യങ്ങൾ ശാന്തമാക്കാൻ കൃത്യമായി നിലപാടുകളുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുമുണ്ട്. എന്നിട്ടും കോൺഗ്രസ് നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെയും പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും BJP കോൺഗ്രസ് പോര് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. പ്രതിപക്ഷ നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്റർനെറ്റില്ല, അതുകൊണ്ട് തന്നെ താങ്കളുടെ സന്ദേശം അവർക്ക് വായിക്കാൻ കഴിയില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. അസം പ്രത്യേകിച്ചും ഇന്ത്യയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ട്വീറ്റ് ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അവിടെ ഇന്റർനെറ്റ് ഇല്ലെന്നും സന്ദേശം ആർക്കും വായിക്കാൻ കഴിയില്ലെന്ന് പരിഹസിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. പൗരത്വ ബിൽ പാർലമെന്റ് പാസാക്കിയതിനെ തുടർന്ന് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ സംഘർഷം കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി സമാധാന സന്ദേശം ട്വീറ്റ് ചെയ്തിരുന്നു. നിങ്ങളുടെ അവകാശങ്ങളും മനോഹരമായ സംസ്കാരവും അസ്തിത്വവും കവർന്നെടുക്കാൻ ആർക്കും കഴിയില്ലെന്ന് ഞാൻ ഉറപ്പു തരികയാണ്. അത് മേൽക്കുമേൽ വളരുക തന്നെ ചെയ്യുമെന്ന പ്രധാനമന്ത്രിയുടെ ആശ്വാസ വാക്കുകൾ പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചതു പ്രത്യേകിച്ചും അസമിലെ സഹോദരി സഹോദരന്മാർക്ക് യാതൊരു ആശങ്കയും വേണ്ടെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തി. അസമിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് താങ്കളുടെ സമാധാന സന്ദേശം വായിക്കാൻ കഴിയില്ല മോദിജി, താങ്കൾ മറന്നെങ്കിൽ ഓർമ്മിപ്പിക്കാം, അവിടെ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഔദ്യോഗിക ട്വിറ്ററിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. പൗരത്വ ഭേദഗതി ബിൽ പാസ്സായതിനെ തുടർന്ന് അസമിലും ത്രിപുരയിലും ആയിരങ്ങളാണ് പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. പോലീസുകാരുമായി പ്രക്ഷോഭകർ ഏറ്റുമുട്ടുകയാണ്. അസമിൽ നാലിടത്ത് സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. അനിശ്ചിതകാല കർഫ്യൂ പ്രഖ്യാപിച്ച ഗുവാഹത്തി നഗരത്തിൽ സൈന്യം ഫ്ളാഗ് മാർച്ച് നടത്തി. ദിബ്രുഗഡ്, ബുൻഗായ്ഗാവ്, ജോർഹത്ത്, ടിൻസുഖിയ എന്നിവിടങ്ങളിലാണ് സൈന്യം രംഗത്തിറങ്ങിയത്. ഇവിടെ ഇന്റർനെറ്റ് സൗകര്യവും വിച്ഛേദിച്ചിരുന്നു. മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ ലക്കിനഗറിലെ വീടിന് നേരെ കല്ലേറുണ്ടായി. അസമിൽ നിന്ന് ആരംഭിക്കുന്ന നിരവധി ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സ്ഥലമായ ദിബ്രുഗഡിലെ ചാബുവ റെയിൽവേ സ്റ്റേഷൻ പ്രക്ഷോഭകാരികൾ തീവച്ചു. അങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് പോകുമ്പോൾ സമാധാന സന്ദേശവുമായി രംഗത്തിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് എന്താണ് ലക്ഷ്യമിടുന്നത്, അല്ലെങ്കിൽ എന്താണ് നേടുന്നത്? ആശ്വാസ വാക്കുകൾ പറഞ്ഞ് വിഷയം തണുപ്പിക്കാൻ പ്രധാനമന്ത്രി ശ്രമിക്കുമ്പോൾ അവിടെ പുരയ്ക്ക് തീകത്തുമ്പോൾ വാടവെട്ടുക എന്നൊരു ചൊല്ലുപോലെ കോൺഗ്രസ് നേതൃത്വം എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?